ഹലോ ഗൈസ്, നമ്മളൊരു വാട്ട കഴിച്ചിട്ടുണ്ടായി കേട്ടോ. രാവിലെ തന്നെ ഒരു ഗ്ലാസ് പാലും ഉപ്പുമാവും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യം സബ്സ്ക്രൈബ് ബട്ടൺ ചെയ്യാൻ മറക്കല്ലേ. അവൾക്ക് കഴിച്ച ശേഷം ഞാൻ ഒരു മിഠായി കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ മുന്തിരി കഴിച്ചു. മുന്തിരി എല്ലാം പുളി ഉണ്ടായിരുന്നു, മൊത്തം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മാങ്ങ കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് കറിയും ഉപ്പേരിയും മീൻ വറുത്തൊക്കെ കഴിച്ചു. പിന്നെ ഐസ്ക്രീം കഴിച്ചു. പിന്നെ ഉപ്പും മുളകും കൂട്ടിയിട്ട് നല്ല ചാമ്പക്കയും മാങ്ങ കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി ആയപ്പോൾ ചോറും ഉപ്പേരി മീൻ വറുത്തൊക്കെ കഴിച്ചിട്ട് നേരെ കിടന്നുറങ്ങി.